അവർ തമ്മിൽ എന്തെങ്കിലും ഈ കൊടുക്കൽ വാങ്ങൽ ഏർപ്പെടുന്നുണ്ടോ? ഫോണിലുണ്ട്, കൊടുക്ക വാങ്ങലുമുണ്ട്. അവനന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ എന്നെ കൈ പൊക്കി ഇങ്ങനെ കൈ പൊക്കി പറഞ്ഞ് അവർക്ക് ഞാൻ പിന്നെ വള വാങ്ങിച്ചിട്ടുണ്ട്. എന്ത് തൂക്കം വരുമെന്ന് അറിയത്തില്ല. അവർക്ക് ഞാൻ വള മേടിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അവളെ കാണാതിരിക്കാൻ അവളെ എനിക്ക് ഫോൺ മേടിക്കാൻ അവളെ മോതിരം ഊരി അല്ല അവന് സന്ദീപിന് ഫോൺ മേടിക്കാൻ വേണ്ടി പൈസ ഇല്ലാഞ്ഞപ്പോൾ അവളെ ഒരു മോതിരം കൊടുത്തിട്ടുണ്ട്. അത് പടയലിപ്പാറ ഒരു പ്രൈവറ്റ് ബാങ്കിൽ അത് പണയം വെച്ചിട്ടാ എത്ര രൂപ എടുത്തെന്നൊന്നും എനിക്കറിയത്തില്ല. അത് കൊണ്ട് കൊടുത്താണ് ഫോൺ മേടിച്ചത്. അവൻ വന്ന് പറയുകയും ചെയ്തു അവൾ കാശ് തന്നാൽ ഞാൻ ഫോൺ മേടിച്ച് എന്നൊക്കെ പറയുകയും ചെയ്തു. സന്ദീപിന് അങ്ങോട്ട് പൈസ സ്വർണ്ണം വാങ്ങിച്ചിട്ടുണ്ടോ? ആരാ സുവർണ്ണം മേടിച്ച് കാണും, അല്ലെങ്കിൽ ഇത് കൊടുക്കുവാങ്ങൽ ഇല്ലായിരിക്കത്തില്ല. അല്ലെ വളം മേടിച്ച് കൊടുത്താൽ ഇപ്പോഴത്തെ സ്വർണ്ണത്തിൻ്റെ വില മേടിച്ച് അവൻ എന്നോട് പറഞ്ഞായിരുന്നു മരിച്ചു പോയ മോൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് കള്ളം പറയേണ്ട കാര്യമില്ല. കൈ പൊക്കി കാണിച്ചാൽ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് അവളെ കാണാൻ പോകണം എന്നും അവളെ ഞാൻ പിന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുമെന്നും പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. പോയ പോക്കല്ലേ? പോയ പോക്ക.